കഥാവർണ്ണനം. നമസ്തേ നാരായണ, നമസ്തേ നരകാരി, നമസ്തേ ദാമോദര, നമസ്തേ മധുരിഭോ, നമസ്തേ പീതാംബര തുളസീദാമപ്രിയ, നമസ്തേ മമ ജന്മസ്ഥിത പങ്കജനാഭ. നമസ്തേ ശംഖചക്ര പങ്കജ ഗദാധര, നമസ്തേ ചതുർഭുജ, നമസ്തേ വനമാലിൻ, നമസ്തേ മൃദുസ്മിത സുന്ദരാനന്ദാനന, നമസ്തേ മകരകുണ്ടല നിർമ്മല ഗണ്ഡ, നമസ്തേ രവിചന്ദ്ര ഹൃദയ വിലോചന, നമസ്തേ കിരീടരമ്യായുധര വിപ്രവ, നമസ്തേ കിരീട രമ്യായുധര വിപ്രവ, നമസ്തേ ഗുപ്താംബുദി നിലയ ജഗൽപദേ, നമസ്തേ ബണികുലനാഥ തൽപക വിഷ്ണു, നമസ്തേ സമസ്ത വിശ്വോത്ഭവസ്ഥിതി ലയ, നമസ്തേ പാപകര പവിത്ര സദാത്മക, നമസ്തേ മത്സ്യരൂപ വേദവിഗ്രഹ ഹരേ, നമസ്തേ ഗിരിവരൻ മന്ദഗച്ഛപധര, നമസ്തേ ധരാപരിഗ്രഹണ ഗിരിവര, നമസ്തേ നരസിംഹരൂപ ദാനവകര, നമസ്തേ സഹസ്രനേത്രാനുജ ത്രിവിക്രമ, നമസ്തേ നൃപകുല ദുഷ്ടനാശനകര, നമസ്തേ ജമദഗ്നിനന്ദന ഭൂപതേ, നമസ്തേ ദശരഥസുത കൗസല്യാത്മജ, നമസ്തേ സീതാപതേ രാവണകുലഹര, നമസ്തേ ബലഭദ്രരാമാരോഹിണി സൂനു, നമസ്തേ വാസുദേവനന്ദന മായാപതേ, നമസ്തേ യദുകുലജാത പൂതന രാധേ, നമസ്തേ ശകടമാരുത ദൈദേയഹര, നമസ്തേ പശുരൂപതീഷ്ണതുണ്ടാകാരാധേ, നമസ്തേ ബാലപശുകുല വിഗ്രഹധര, നമസ്തേ സമസ്ത ലോകേശ്വര മായാകൃതേ, നമസ്തേ ഭക്തപ്രിയ മുക്തിദാനൈകപര, നമസ്തേ ശത്രുകുലനാശന രമാപദേ, നമസ്തേ ജരാചരാചാര്യ ശങ്കരപ്രിയ, നമസ്തേ സമസ്ത ലോകാനന്ദ ബോധിപ്രദ,
നമസ്തേ ഭവമൃതി ഭഞ്ജന വരപ്രദ നമസ്തേ സച്ചിന്മയ സകല ജഗന്മയ നമസ്തേ മായാതീത പരമപുരാതന നമസ്തേ വിഷ്ണു പരബ്രഹ്മ തേജസ്സേ നമഃ നമസ്തേ വിഷ്ണു പരബ്രഹ്മ തേജസ്സേ നമഃ നിന്തിരുവടിയുടെ മായാവൈഭവങ്ങൾ ഞാൻ എന്തറിവതുമൂടയോ നീയായിങ് എങ്ങാനും ബന്ധുവത്സല കിടന്നുഴലും നിതോതവ സന്തതി എന്നോർത്തു അനുഗ്രഹിക്ക ദയാനിധേ സന്തതി എന്നോർത്തു അനുഗ്രഹിക്ക ദയാനിധേ നിന്നുടെ പരമാസമറിവാൻ ഭവൽ കൃപയൊന്നുകൊണ്ടൊഴിഞ്ഞൊരു ഭൂതരാലാവൊന്നല്ലേ നിർമ്മലാകൃതേ വിരാൽ പുരുഷനാകും പരബ്രഹ്മ ചിന്മയ സത്വരമ്യമാനന്ദോദയ സത്വരമ്യമാനന്ദോദയ കൽമഷകര ശരണീയ പാദാഭോരുകം എൻ മനക്കാവിൽ ഉദിപ്പാനൊരു മിഴിമുന സന്മാന മാർഗമരുളിടുകിൽ ഇതിന്മേതെ നന്മ എന്ത് എനിക്ക് മറ്റുള്ളതു ജഗൽപതേ നന്മ എന്ത് എനിക്ക് മറ്റുള്ളതു ജഗൽപതേ നിൻ പദാംബോജത്തിങ്കിൽ ഭക്തി കൂടാതെ മറ്റങ്ങ് അൻപഴും വിദ്യാഭ്യാസമുണ്ടായാൽ എന്തു ഫലം ഭക്തിയോ ബലാലുണ്ടായി വരികയില്ലതവ ഭക്തന്മാരുടെ പാദസേവകന്മാരായുള്ള സജ്ജനങ്ങളെ സേവിച്ചു വന്തികെ നിൽക്കുന്നേരം അർജുനാത്മനാമേവും സത്വകൾ പാഠം ചെയ്യും മുക്തിതനായ ഭഗവത് ചരിത്രങ്ങൾ അനുയുക്തമാം കഥാശ്രവണത്തിന് യോഗം വരും തൊൽപ്രസംഗത്താൽ ആചാരജ്ഞനായിടും നേരം തൊൽപ്രസാദവും വന്നു സിദ്ധിക്കും കാലാന്തരാൽ തൊൽപ്രസാദത്താൽ ആത്മജ്ഞാനമുണ്ട് എന്നാൽ അവൻ അപ്പോഴുടൻ തവ ഭക്തിയും ഉണ്ടായി വരും ഭക്തി ഉണ്ടായാൽ പിന്നെ മുക്തിയോ വരുമല്ലോ ഭക്തരാം അവന അസാധ്യങ്ങൾ മറ്റെന്തൊന്നുള്ളൂ ഭക്തി കൂടാതെ പരമ ആത്മജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യുക എന്നതേ ഫലമുള്ളൂ മുക്തിയാം സിദ്ധാന്തമുണ്ടാകയില്ലല്ലോ പതിർകുത്തിയാൽ അറിയുണ്ടോ നിൽക്ക ഇന്ന് അതുപോലെ ഭക്തി ഉണ്ടായാൽ വിദ്യാഭ്യാസം ഇല്ല എന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിന് എത്രയും എളുതല്ലോ ഭക്തിയുക്തനോ അവ്യക്തിയാഹരി ഭക്തിയുക്തന് വിദ്യാഭ്യാസം ഉണ്ടാകിലും അതിവ്യക്തിയുണ്ട് അവനുടെ ഭക്തിക്ക് എന്നതേയുള്ളൂ ഭക്തി ഇല്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ടും ചെറു ഉത്തമന്മാർക്ക് പരിവ്യക്തി ഉണ്ടാക എന്നില്ല ഭക്തിയുക്തന്മാരായുള്ള ഉത്തമ യോഗീന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാൽ വിദ്യാജ്ഞാനങ്ങൾ പുറകിലും ഭക്തിയുള്ളവര് അമലാന്തരാത്മാക്കളാകും ഉത്തമ മുക്തി അവർക്ക് എത്തിയിടും അസന്ദിഗ്ധം ഭക്തിയിൽ പരമസിദ്ധിയില്ല ഏതും തവ വ്യക്തിയാം മഹമായ പ്രഭാവത്തിങ്കലുള്ള തത്വരം ഹരേ സത്വമാം ഗുണത്തിങ്കിൽ നിന്ന് ഉണർന്ന് ഉളവായ വിദ്യ വേലയാൽ അറിയാവല്ല എന്നറിഞ്ഞിടാം നിൻ മഹിമകൾ ഗുണരഹത്തിങ്കിലുള്ളത് ഉൺപാർത്തറിയരുത് ആർക്കും ആരാലും ചെമ്മേ കൽമഷരഹിതന്മാർ തന്മനക്കാമ്പിൽ തമ ചിന്മയാനന്ദരമ്യത്തിങ്കിലാകേവരോ നിർമ്മല സ്വയം ജ്യോതിർമയിൽ തവ പദരമ്യ വേലയാ ഭക്തന്മാർ ചിരൂഹിക്കുന്നു തൊന്മഹിമങ്ങളല്ലാതെ കണ്ടാലും വേദന്മയാകൃതയെ ഗണിക്കാവതല്ല ഒരിക്കലും ഭൂമിയിലുള്ള
മണൽ തരികൾ എണ്ണിക്കൂട്ടാം, യവനെ നക്ഷത്രങ്ങൾ തമ്മയും അതുപോലെ തോമ്മയോട് എണ്ണിക്കൂട്ടാം. നിൻ മഹാമഹിമാതൻ പ്രാമാണ്യങ്ങളെ ഗണിക്കാവതല്ല ആരാലുമേ. യാതൊരു പുമാൻ ഭക്തിയമാനസ വജകർമ്മണോദ്യാദികൾ കൊണ്ടു നിന്നെ പൂജിച്ചു നിത്യം ജീവിക്കുന്നത് അവൻ ചെയ്തതൊക്കെയും ഭവാൻ ആവിൽ മോദത്തോട് അനുഭവിച്ചു നൽകിയിടുന്ന കാരുണ്യവശവർത്തിയായിരിപ്പവൻ ഒരു കൂറുണ്ട് മുക്തിപദം എന്നല്ലോ കേൾപ്പോ. ഞാൻ ഏതും അറിയുന്നോനല്ല എൻ്റെ ഭഗവാനേ, ഞാനേതും അറിയുന്നോരല്ല എൻ്റെ ഭഗവാനേ. ദീനകാരുണ്യാമുദയമായാൽ എന്നെ ഭവാൻ മോഹിപ്പിക്കരുത്. നാവിപങ്കത്തിൽ നിന്നും അഹന്ത ജനിച്ചൊരു സൂരു ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങളെ ക്ഷമിച്ചു വഴി പോലെ കൈതമൊഴിഞ്ഞു കാത്തരുളേണമേ. നിത്യം നിന്നുടെ രജഗുണത്തിങ്കിൽ നിന്നുണ്ടായി വന്നോർ എന്നുള്ളിൽ അജനഹം എന്നുള്ളൊരഹങ്കാൽ വന്നിടും അന്താത്മനാഥനാമിവൻ എന്നാലും ഞാനു ദിനം പാലയാതയാനിത്. ഭിന്നമായകളാകും ജന്തുക്കൾ ജഗത്രയം തന്നിലും ഉള്ളതിൽ വെച്ച് ഇങ്ങൊന്നും ഞാൻ അസാരജ്ഞൻ നിന്നുടെ കാരുണ്യത്താൽ സൃഷ്ടിച്ചേൻ പ്രജകളെ തൻ നിമിത്തത്താൽ വിശ്വകർത്താവ് എന്നെല്ലാവരും ചൊല്ലുന്നോർ എന്നെ അതുകൊണ്ട് അഹംകൃതി പോണ്ടു വല്ലായ്മകളും ചിന്തിച്ചു അല്ലല്ലേ വീണീടിനെ. തുല്യനെന്നുള്ളൊരു ഭാവം ഉള്ളിലുണ്ടായില്ല ഒരു തെല്ലും എന്തുണ്ടായതും ശംസിച്ചു കൂടിയതാനും നിന്തിരുവടിയോട് തുല്യൻ എനിക്ക് തുലിനെന്ന് എനിക്കുള്ളിൽ എന്തുകൊണ്ടുണ്ടാകുന്നു ചിന്തിച്ചാൽ അഖിലേശ്വാസന്തം തവ ജഡരത്തിങ്കിൽ ലയിച്ചുകൊണ്ട് അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നുണ്ടങ്ങൾ അസംഖ്യമായുണ്ട്. അവയെല്ലാറ്റിലും നർണോജോത്ഭവന്മാർ ഉണ്ടല്ലോ വേറെ വേറെ. നിന്നകത്തടങ്ങിയും കൂടെ പുറപ്പെട്ടു വന്നു ചുതവശ്വാസം സ്തവശ്വാസം ഹംസസംക്രമവശാൽ എന്നതിൽ ഒന്നിൽ പിടിമുഴം ഏഴായിട്ടങ്ങ് നിന്നാവി പത്മസിതനായുള്ള പത്മസിതനായുള്ളോരകം പിന്നെയും അനവധി രോമദ്വാരങ്ങൾ തോറും മന്നകം ധരിച്ച് അരുളിയിടുന്ന നീയും ഞാനും ചിന്തിച്ചാലാണ് വേദം ഇല്ല ഒരിക്കലും പുനര് അന്തരം തമ്മിൽ എത്ര ഭാരമുണ്ടെന്ന് ഓർക്കും നേരം നിത്യവും കുടുംബ ഏക ഭരണ പരിശ്രമേ ശ്രദ്ധയാലയും നിന്മായ ബലവശാൽ ചത്തും അൻപോട് പിന്നെ പിറന്നും മനുഷ്യമിങ് ഉത്ഭവിച്ച കോചത്തും പിറന്നും താനെ തന്നെ വർദ്ധിച്ചു കഴിയുന്നത് എത്ര നാളുണ്ട് ഈ വണ്ണം എത്ര നാളേക്ക് വേണ്ടു കേവലം ഇനിയും ഞാൻ നിത്യനാം നിനക്കൊരു ഭേദമില്ല ഒരിക്കലും ഉൾത്താരിൽ അത്യാനന്ദ വൃത്തിരം വിതയെന്നിയേ ചെറ്റല്ല വേദം തമ്മിൽ എത്രയും വളരെയുണ്ട് ഉറ്ററിവില്ലാതൊരു അജ്ഞാനി ഞാൻ അസാരജ്ഞൻ പുത്രനാം ഇവനറിയാതെ ചെയ്ത അപരാധം ചിത്തത്തിൽ അഖിലജ്ഞനായ നീ അറിഞ്ഞ ഉള്ളിൽ ഒക്കെയും ക്ഷമിക്കണം എന്ന് കാരുണ്യം കലർന്ന് ഉൾക്കാമ്പിൽ അനുഗ്രഹിക്കണമേ ദയാനിധേ. ഗർഭകരചരണ പ്രയോഗങ്ങൾ കൊണ്ട് ഗർഭിണി തനിക്കുള്ളിൽ വേദനയുണ്ടെങ്കിലും തൽസൻ പുനരുത്ഭവിച്ചൊഴുവിൽ നേരം തൽസൂതപുനര് ഉടൻ ഉത്ഭവിച്ചിടും നേരം മത്സരം മാതാവുണ്ടാകയില്ല ഒരിക്കലും തൽപ്രകാരണ പുനര്. എന്നോട് ബഹുദോഷം എപ്പോഴും ക്ഷമിച്ചു കൊള്ളണമേ ജഗൽപതേ. കൽപ്പാന്ത ജലാശയത്തെങ്കിൽ ജഗത്തെല്ലാം ഉൾപ്പവിലടക്കിക്കൊണ്ട് ഏകാന്താനന്ദം പൂണ്ട് നിത്യവും യോഗാഭ്യാസ നിദ്രയാ ശയിച്ചിടും ഉത്തമാത്മാഭന്തവനായ പുത്രനെ പിരിഞ്ഞിടരുത് എന്നുള്ളത് ഓർത്തത്രേ പത്മേ തന്നെ നിത്യം വസിക്കുന്നു. തൊൽപ്രഭാവേന വാഴും അല്പജ്ഞൻ തന്നെ കനിഞ്ഞും എപ്പോഴും അനുഗ്രഹിക്കണമേ ദയാനിധി നിന്തിരുപടി തിരുവുള്ളത്തിൽ തന്നെ തെളിഞ്ഞു അന്തരാത്മാനന്ദര നിത്യം വസിക്കുന്നു ചിന്താ സൗഖ്യേന നിന്റെ നാല് പങ്കജത്തെങ്കിൽ തന്നതും പിരിയാതെ ഞാനും
അംഗീകരിക്കുന്നു സമ്പ്രതി പുനരാസുകൊണ്ടൊരു നാമങ്ങളും നൻപോടും നിനക്കുണ്ട് എനിക്കും ചൊല്ലിടുന്നു. സർവസാക്ഷികനാകും നിന്തിരുനാമാകൃതം സർവസമ്മതം നാരായണൻ. അന്ന് നാരായണൻ എന്നത് തന്നെ സർവദാ നാരായണനായി ഇരുന്നത് കൊണ്ടും സർവലോകത്താൽ പരിപാടകമായി തീർക്കുന്നു. ഹരേ സർവലോകത്താൽ പരിപാടകമായി കീർത്തിക്കുന്നു. സർവേഷാം ആത്മാവാസം കൊണ്ട് എന്ന് ചിലൽ സർവാത്മാവ് ആകെ കൊണ്ടും സർവസാക്ഷിത്വം കൊണ്ടും സർവജന്തുവിന സർവാശ്രയമാം നാരകളിൽ സർവാത്മാവാകും ദവായനശായത്വം കൊണ്ടും ചൊല്ലുന്നോര് അവർ ഓരോന്ന് കൽപ്പച്ചുള്ളിൽ എല്ലാ ജാതിയും നാരായണൻ എന്നെല്ലാം കൊണ്ടും സൂക്ഷ്മമായതുകൊണ്ട് എനിക്കും എന്നാർക്കുമേ ചൊല്ലിടുവാൻ ഓർക്കിലില്ലാവരൊപ്പ ഏതുമെന്ന് വന്നിരിക്കുന്നു. നാരങ്ങൾ നാരങ്ങൾ അയനങ്ങളാകയാൽ എല്ലാം കൊണ്ടും പേര് നാരായണൻ എന്നതേ പറയണ്ടു. കാരണം തൊന്വാപി പത്മോത്ഭവാസം കൊണ്ടും നീരജോത്ഭവൻ എന്നുണ്ട് എന്നിയും ചൊല്ലിയിടുന്ന ദൂരം എത്രയും ഭാരമുണ്ട്. ഇവിടെയും തമ്മിൽ ആരാരും തിരിക്കാവതല്ല മഹിമകൾ നീ ജനത്തിൽ നിന്നതായുണ്ട് എന്ന് കൽപ്പിച്ചു. ഞാൻ രാജീവനാളത്തോടെ പോയി നൂറ്റാണ്ടന്വേഷിച്ചേൻ കണ്ടതില്ല. അതെങ്കിൽ നിന്നും അപ്പോൾ വീണ്ടും കൊണ്ടുനിന്ന ഹൃദയത്തിൽ നിന്നുറച്ചും സന്തതം ആത്മാവെങ്കിൽ ധ്യാനിച്ചേൻ പലകാലം അന്തരാത്മനെ കണ്ടതില്ല ഞാൻ എവിടെയും. പിന്നെയും ഭക്തിയാ മനക്കാമ്പ സംരംഭിച്ചു ഞാൻ ചെന്നുടനെ കാണായി വരികയും ചെയ്തു. നിന്നുടെ കാരുണ്യം ഉണ്ടായി വരികയാൽ അത് എന്നിയേയും പുനരാർക്കും കണ്ടു കിട്ടുകയില്ല. നിന്നുടെ കാരുണ്യമുണ്ട് എന്ന് ഭംഗിയിടുന്നകില്ല. നേരം അവിടെ കാണായി പോലും അഖിലവും നിർണയം ജനനീയം നന്ദനയ്ക്കു നീ നിന്ന അകതാരിൽ തന്നെ കാട്ടിനാൻ എത്രയും. പിന്നെ എനിക്ക് ഇവിടെ കുറിഞ്ഞു ഒരു നേരം നിന്നു അളവുടൻ കാട്ടിത്തന്നതും കണ്ടേനല്ലോ. മുന്നും ഞാൻ അപകരിച്ചുള്ളതൊക്കെയും താനായി ഒന്നിച്ചു ചമഞ്ഞതും മന്നുകം വിശേഷിച്ച് എൻ കണ്ണിന് മാറുകളായി വന്നതൊക്കെയോ വിഷ്ണുവർണ്ണമായി നിറഞ്ഞതും അപ്പോൾ നീ ശേഷിച്ചതും സന്നിധവ കണ്ടേൻ തവ മായാ വൈഭവങ്ങൾ. ഹരേ ഇന്ന് ഒന്നും എനിക്കറിയാവതില്ല ഒരിക്കലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഹരി ഗോവിന്ദ ഗോവിന്ദ. പുനരുൽക്കാൻ ഉൾപ്പോകൽ പ്രകൃതിസ്ഥനെന്ന് തോന്നിയിട്ടും വിശ്വമോഹിനിയായമായ രജോ ഗുണാദി അച്യുതനായ ഭവാൻ ഞാനായി നിന്നി പ്രപഞ്ചം സൃഷ്ടിച്ചു വഴി പോലെ സന്തതം പരിചയാൽ തുഷ്ടിപുഷ്ടികളോടെ ധർമ്മനിഷ്ഠയെ ചേർത്തു രക്ഷിച്ചിടുവാൻ സത്വഗുണമാശ്രയിച്ചൊരു വിഷ്ണു രൂപത്തെ പരിഗ്രഹിച്ചു തോന്നിക്കുന്നു. സത്വരം സംഹാരത്തിനായി കൊണ്ട് തമോ ഗുണയുക്തനായി മൃത്യുഞ്ജയനായി നിന്നരുളുന്നു. നിർഗുണനായ ഭവാൻ ഇക്കാലമുലകത്തിലെ കർമ്മങ്ങളെയെല്ലാം എന്തിന് ചെയ്തിടുന്നു. ചിത്തസംഗതി നിനക്കിത് ചെയ്വതിനെന്നും ഇത്തരം പ്രവർത്തികൾ എവിടെ നിന്നിങ്ങനെ വർത്തിച്ചിടുന്നു ഭവാനെന്നും ഏതൊരു കാലം ഈ തൊഴിൽ തുടങ്ങി പണ്ടെന്നും ഉണ്ട് ഇത് ബധ നിർത്തുവാൻ അവസാന കാലം എന്ന് ഇനി എന്നും ആദ്യമധ്യാന്തങ്ങളെന്നായി വരും എന്ന മൂലസാധനം ഇതിനെന്തെന്നുള്ളതും ചിന്തിച്ചൊരു ഭൂതരാൽ ഒരിക്കലും ഒന്നുകൊണ്ടും ഒരേടത്തും ചേതസാ തിരിച്ചറിഞ്ഞിടുവാൻ അരുതാതമായ വൈഭവം നിഴൽപ്രായമായിരിപ്പോന്നായതീ ജഗത്തെല്ലാം അസത്യമല്ലോ ദൃഢം. സ്വപ്നസന്നിഭം മിഥ്യാവസ്തുക്കൾ അസത്യം ഇതെപ്പേരും നീർപ്പോളകൾ പോലെ നിന്നഴിഞ്ഞിടും. സച്ചിദാനന്ദം ഏകം അദ്വയം അരൂപകം അച്യുതം അനാധാരം അഖില സമാധാരം നിശ്ചയം നിഗമാന്തസാര നിർവേദ്യം പരം നിശ്ചലം നിരാകാരം നിർമ്മലം നിരഞ്ജനം ശശ്വതവ്യയം സകലൈക കാരണം ശാന്തമക്ഷരരഹിതം അവ്യാകൃതമാത്മാമൃതം
നിത്യനിർഗുണം പരബ്രഹ്മം നിന്തിരുവടി നിത്യമായതു. നിത്യനിർഗുണം പരബ്രഹ്മം നിന്തിരുവടി നിത്യമായത് മറ്റില്ലാതെ ഒന്നി കണ്ടതെല്ലാം. അങ്ങനെ വിളങ്ങിന നിൻ തിരുവടിയെ ഇന്നെങ്ങനെ തിരഞ്ഞു കണ്ടെത്തുന്നു. മൂഢാത്മനാം നിന്നുടെ കാരുണ്യമുണ്ടായി വരും നേരം തന്നിൽ തന്നെ നിന്നുണർത്തിയിടും ഏകന പരമാർത്ഥം. പുണ്യവാന്മാരിൽ അതിധന്യൻ എത്രയും അവൻ തന്നെ സേവിച്ചു സന്തോഷിപ്പിച്ചു നിൽക്കുന്നേരം ഭക്തി വിശ്വാസം കണ്ടാൽ ഉത്തമന്മാരായ്മേവും ഭക്തന്മാർക്ക് ഉപദേശിച്ചിടുകൽ ഉപനിഷത് ചക്ഷുഷ. പരമാത്മതേജസ്സു കാണുന്നവൻ മുക്തനായുടൻ ഭവാംഭോ നിധി കടക്കുന്നു. തൽപ്രകാരേണ പരമാത്മാനം ആത്മാവ് കൊണ്ട് ഉൾപ്പൂവിൽ ഉണർന്നു കാണാതവർക്കനുദിനം ദുഃഖസാധനകരമാകും ഈ പ്രപഞ്ചം. ഇതുൾക്കാമ്പിൽ സത്യം എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നു. വിജ്ഞാനി തനിക്കത് മിഥ്യ എന്നതും തോന്നും. അജ്ഞാനി ജനങ്ങൾക്ക് മായാസംഭ്രമവശാൽ രജ്ജുഖണ്ഡത്തെ തമസിംഗലങ്ങുടൻ കണ്ടാൽ സജ്വരാത്മനാ സർപ്പശങ്ക തോന്നിയിടും വണ്ണം വിജ്ഞാനപ്രകാശേന സൂക്ഷിച്ചു നോക്കും നേരം സുജ്ഞാനാത്മനാം പരമാർത്ഥത്തെ കാണും നേരം അജ്ഞാനോത്ഭവങ്ങളാം ജന്മാദിപ്രബന്ധങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ല ഒരിക്കലും. കാലദോഷങ്ങൾ അനുക്രമിക്കും ജഗത്രയ കാലാത്മാവിന് കാലഭേദമില്ല ഒരിക്കലും. മൂലനിർമ്മല സ്വയം ജ്യോതിരാനന്ദപ്രഭോ നീലക്കാർ വർണ്ണനായ നിനക്കും അതുപോലെ ഭേദങ്ങൾ ഒരിടത്തുമില്ലല്ലോ ശരീരിണം. നാദബിന്ദുവാത്മാനമാനന്ദമവ്യയം പരം കാമദം അഖില ചൈതന്യമാം ആത്മാമൃതധാമമാത്മനാ തന്നെ കേവലം കാണേണ്ടുന്ന സാധനം നിലയനെ ചേർന്നിരുന്നീടും ദ്രവ്യം ബോധമില്ലാഞ്ഞാൽ ഉണ്ടെന്നുള്ള കേളിയാലെങ്ങും നീളവേ നടന്നു അപേക്ഷിച്ചു ഉഴന്നീടും. നാളെ സൂത്രത്തൂടെ കാണാതെ കണ്ട അജ്ഞന്മാരും മേദിനി തന്നിൽ പ്രതിമാദികൾ പോറും നടന്നു. ആദരാലും അന്വേഷിച്ചു ദീനരായി വലയുന്നു. നിന്നുടെ കാരുണ്യമില്ലായകയാൽ അജ്ഞന്മാർക്കു നിന്നുടെ പാദാംബുജം തന്നിലുള്ള അറിവേതും തന്നിലുണ്ടാകിയില്ല. ഭക്തിയില്ലാഞ്ഞാൽ ഗുരുവിന് ഉപദേശിപ്പാനും മാത്രമല്ല എന്നായി പോകും. നിർണയവും ആത്മോപദേശത്തിനു ഗുരുവരൻ എന്നു വന്നതും പരമാത്മാവാം ഭവാൻ തന്നെ സന്ദേഹമതിനില്ല. നിൻ തിരുവടിക്കെന്നിൽ അന്യൂനകാരുണ്യമുണ്ടായി വരികയാൽ ഇപ്പോൾ നിർമ്മലം പരമാത്മജന്മയും സദാനന്ദം ജന്മനാശാധീനം കൽമഠവിരഹിതം നന്ദനന്ദനായി നിന്നുടെ പദത്തൊന്നും എന്നുടെ കണ്ണിൽ കാണായി വന്നതും മഹാഭാഗ്യം. നിന്നുടെ മായാഭ്രമം എന്നും ഉണ്ടാകായ്വാനായി അംബുജവിലോചന സന്തതം നാമസ്തുഭ്യം. ജന്മങ്ങൾ ഇനിയുമുണ്ടേറെ എന്നിരിക്കലും കർമ്മങ്ങൾ പലവിധം ചെയ്യണം എന്നാകിലും നിൻ മലരടിയണ കാണായി ചമഞ്ഞതിൽ സന്മയത്തിങ്കൽ കൃഷ്ണ രമിക്കണമേ സദൈവമേ. ജന്മങ്ങൾ പലവിധം ഹരി ബ്രഹ്മനായി തന്നെ ഭവിച്ചിടുന്നേനെന്നാകിലും ജന്മങ്ങൾ പലവിധം ഉള്ളതിൽ ഒന്നാകിലും മന്മനക്കാമ്പിൽ സദാനന്ദ സമ്പക്രിയ പരബ്രഹ്മ സർവസ്വം അനുഗ്രഹിക്കായി വരേണമേ. നിൻ മഹാവിഷ്ണു രൂപം ഈ ദൃശം കാണായി വന്നത് എൻ മഹാഭാഗ്യം തന്നെ. കേവലമിനിയും ഞാൻ നിന്ന അടിയിണകളിൽ അന്മുഖം പിരിയാതെ നിന്ന് അനുഭവപ്പതിന് ഒന്നനുഗ്രഹിക്കണം. ഞാൻ ഇനി വൃന്ദാവനി വല്ലതും ഒരു തരം കാനനോത്ഭവ തൃണാദ്യങ്ങളായി വരികലും ദീനകാരുണ്യാമ്പുതേ മതിയായിരുന്നു. നിന്ന ആനന്ദ പാദാംബുജ സാമീപ്യം വരുമണ്ണം നിൻ തിരുവടിയുടെ നിർമ്മല സ്വരൂപം ഇത് അന്തരാനന്ദം പൂണ്ടു സന്തതം യോഗീന്ദ്രാണാം ചിന്തയാലെത്താതെ വേദാന്ത സംഗ്രഹം പരമന്തിയെ പിരിയാതെ കണ്ടുകണ്ടിരിക്കുന്ന ഗോപാലകുലത്തിൻ്റെ ഭാഗ്യപൂർണത്വം പോലെ ഗോപതേ ലോകത്തിങ്കൽ മറ്റാർക്കും ഉണ്ടായവരാ
ഗോക്കളും ഗോപാങ്കനമാരും ഓരാണ്ടുകാലം സാക്ഷിയായി നിന്നാൽ അപത്യാഗതി കലർന്നിടും ഗാത്രങ്ങളെല്ലാം ചേർത്തനുസരിച്ചു. സമ്പൂർത്ത ഭാഗ്യങ്ങളോർത്താൽ ആർക്കു കൈവരും വിഭോ ഭാഗ്യവാരിധി യശോദാഖ്യ. നിൻ മാതാവായി നിന്നാക്കമോടനുസരിച്ചിടിനാളല്ലോ താനും. ചേൽക്കണ്ണിമാരാം ഗോപസ്ത്രീകളും മെയ്യിൽ ചേർക്കയാൽ അധിക സൗഭാഗ്യമാരായാരല്ലോ. നീ കവിഞ്ഞിയ വൃന്ദാവനത്തിൽ നിത്യം വസിപ്പോർക്കും എന്തൊരു ഭാഗ്യപൂർണത്വം ഓർക്കും തോറും സാക്ഷാൽ നിൻപാദപത്മരേണു സ്പർശനം നിത്യമാഗ്രഹിച്ചിടും ഭക്തന്മാർ അനുഭവിയാത മോക്ഷസാധനം വനഗോചര ജന്തുക്കൾക്കുമേൽക്കുമേൽ അനുഭവിക്കായി വന്നിതു. അനുഗ്രഹാൽ കേൾക്ക സന്തതം വിചാരിക്കിരി ഗോപാലകന്മാർക്കുള്ള സുഹൃതമെന്നാർക്കുപോലറിയാവൂ. ഭാഗ്യവാന്മാരാമവർ തമ്മുടെ ചരണസംയോഗപാംസുക്കൾ സേവിപ്പോരും അത്യന്തം മഹാഭാഗ്യവാന്മാരെന്നത്രേ ചൊല്ലുന്നു വിദ്വത്തുകൾ. ആഗ്രഹദാതാവായ നിൻ തിരുവടിയുടെ പാദധാരണ കാണുവാൻ ആഗ്രഹിച്ചു അനുദിനം ആദരാൽ വേദങ്ങളും ഭക്തി പൂണ്ടന്വേഷിച്ചു കാണാഞ്ഞു. നിത്യം ധ്യാനിച്ചിരുന്ന പാദാബ്ജങ്ങൾ കാണാൻ വന്നത് മൂലം ഇക്കണ്ട ഞങ്ങൾക്കെല്ലാം ദീനാനുഗ്രഹപരനായ നിൻ കൃപാലേശം ആനന്ദസാധ്യം പ്രാപിപ്പാനുള്ളതായും വന്നു. കേവലമേവം കാണായി വന്നതിനോളം ഭക്തദേവകപ്രിയനായി മറ്റാരുമില്ല ഒരിടത്തും. ദാനവാങ്കനയായ പൂതന മുതലായി ദാനവരെല്ലാം നിന്നെ ചതിപ്പാൻ ഒരുമിച്ചുമായ വന്നു മരിച്ചു. അവർക്കും ഓരോ വിധവും മായമിന്നിയെ മോക്ഷദാനതൽപരനായ നീ ഒരു കാരുണ്യ സന്താനം. ഈ ഗോപാലകന്മാർ ആയത വിലോചന നിന്നോട് ഈ വണ്ണം ചേർന്നു സേവകൾ കൊണ്ടു സേവകൾ കൊണ്ട് സന്തോഷിച്ചാൽ അങ്ങാർത്ഥാലയ ഗോവധു സുഹൃസുതാദി അഖിലം നിങ്ങൾ തന്നെ പാവനവചാൽ സമർപ്പിച്ചു അനുദിനം പരിജീവിച്ചിടുന്നു. ജന്മസാഫല്യം വരുത്തുവാനു ത്വൽപദാംബോജത്തിങ്ങൾ ഭക്തി എന്നീ നിൽക്കും. അല്പജ്ഞന്മാർക്ക് കാരാഗൃഹങ്ങൾ കൽകേകങ്ങൾ അർത്ഥങ്ങൾ അനർത്ഥങ്ങൾ ശത്രുക്കൾ രാഗാദികൾ അത്യന്തം മോഹങ്ങൾ കാൽത്തലകളെന്നു വന്നു. പുത്രധാരാമാദ്യ ബന്ധുക്കൾ സംബന്ധങ്ങളും നിത്യോപദ്രവങ്ങൾക്കായുള്ളതെന്നതും വന്നു. ഈ പ്രപഞ്ചാർത്ഥങ്ങളെല്ലാം അരാധികൾ അവർക്ക് എപ്പേരും അതുതന്നെ. ഭക്തന്മാർക്ക് അനുഗ്രഹം നിൻ തിരുവടിയിങ്കൽ ഭക്തിയുള്ളവർക്കെല്ലാം സന്തതാനന്ദകരനായി തെളിഞ്ഞു. അനുകൂല ബന്ധുവായി അഭീഷ്ടങ്ങളായുള്ളതെല്ലാം നൽകി ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നു നീ ദയാവശാൽ. ഭക്തന്മാർ തമ്മെ കുറിച്ചു ഇത്ര വാത്സല്യം പൂണ്ട ഭക്തവത്സരനായ ജൽപുരുഷനെ പോലെ മറ്റൊരുവരും ഉണ്ടായി വരികയില്ല. ഇങ്ങ് ഉള്ളിൽ ചെറ്റു സന്ദേഹമില്ല തന്നെയും കൂടെ തരും. ബുദ്ധിയിൽ കുറഞ്ഞൊരു ശുദ്ധിയുള്ളവരെല്ലാം ശുദ്ധനവ്യയം തന്നെ സേവിപ്പിനാകും വണ്ണം സൽപുമാൻ ചരിതനാമ സ്വരൂപങ്ങൾ ഓരോന്ന് ഉൾപ്പോവിൽ ധ്യാനിക്കതാൻ കേൾക്കതാൻ. ചരിതനാമ സ്വരൂപങ്ങൾ ഓരോന്ന് ഉൾപ്പോവിൽ ധ്യാനിക്കതാൻ കേൾക്കതാൻ ന്യസിക്കതാൻ വല്ലതും തന്നാലായത് എന്നതുകൊണ്ട് കല്യാണാലയൻ പ്രസാദിച്ചനുഗ്രഹിക്കുന്നു. കില്ലില്ല എന്നതിന് ഏതും എന്നു ഉറച്ചു എല്ലാവരും എല്ലാ ജാതിയും സേവിച്ചിടുവിൻ ആത്മാമൃതം. തുല്യനായി എല്ലാം താനായി എല്ലാവർക്കും ഉടയതായി എല്ലാവർക്കുമൊക്കെ ചൈതന്യ സ്വരൂപാനന്ദനായി സർവലോകേഷു നിറഞ്ഞിടുന്ന പരബ്രഹ്മം സർവലോകേശനായി നിൻ തിരുവടിയല്ലോ. ഇങ്ങനെയെല്ലാം ഇരിക്കും നിൻ തിരുവടിയോട്. ഹരേ നാരായണ. ഇങ്ങനെയെല്ലാം ഇരിക്കും ഭഗവാനുടെ മുന്നിൽ എങ്ങനെയെന്നില്ലാതെ ഞാൻ ഇവ പലതരം പൊങ്ങിന മതം കൊണ്ടുള്ള അജ്ഞാന അന്ധത്വം കൊണ്ട് ഇങ്ങിന്നു നിൻ തിരുവടിയോട് ചെയ്തതും പിന്നെ സന്നിധവും നിന്നു
ഓരോ നീ ചൊന്നതും അപരാധം എന്ന് വന്ന് അവയെല്ലാം കൃഷ്ണ ക്ഷമിച്ചുകൊള്ളേണമേ. നിൻ തിരുവടി ഒഴിഞ്ഞില്ല എനിക്കൊരു ഗതി, സന്തതം ബന്ധുക്കളുമില്ല മറ്റൊരുവരും. താതനായതും നീയേ, മാതാവായതും നീയേ, ചേതനനാകുന്നതും ആചാര്യനാകുന്നതും നീ. ബോധമില്ലാതെ മൂഢന്മാർ ചെയ്യും കർമ്മങ്ങളെ ബോധമുള്ളവർ അറിയപ്പോകാനുള്ള നീതികേടത്രയെന്നു ക്ഷമിച്ചു. തന്നാൽ ഏതാനും അങ്ങ് ബോധിപ്പിക്കണമെന്നുണ്ടല്ലോ. സർവജ്ഞന്മാർക്ക് സർവശാന്തിയിൽ പരം ഒരു സർവാനുഗ്രഹ സാധ്യമില്ല എന്ന് ചൊല്ലിക്കേൾപ്പോ. സർവബാന്ധവനായ നിൻ തിരുവടി എൻ്റെ സർവ അപരാധങ്ങളും നിൻ തിരുവടി എൻ്റെ സർവ അപരാധങ്ങളും ക്ഷമിച്ചുകൊള്ളേണമേ. ദൈവമേ സദാനന്ദപൂർണപോ ദേവദ്വിജ ദിവ്യഗോകുലചന്ദ്ര ദുർജന മഹാവന ഹവ്യവാഹന യദുവംശപങ്കജ സുഹൃത അവ്യയ അധർമ്മതിരാവകദിനകര നിർവാണപ്രദ നിത്യ നിർമ്മല നിരഞ്ജന സർവമംഗള പരിപാലയ കൃപാലയ. സർവകർത്രേ നമ സർവഭർത്രേ നമ സർവകർത്രേ നമ സർവസ്മൈ നമ. ഭക്തിപൂണ്ടിത്വം ഗോപി സ്തുതിച്ചു നമസ്കരിച്ചു. ഉത്ഥായ ജഗത്രയകർത്താവ് പിതാമകൻ ഭക്തവത്സലം വസുദേവജം ആത്മാനന്ദം ചിൽസ്വരൂപം ആമ്നായ സാരസംഗ്രഹം വരം വിശ്വകാരണം വിശ്വജീവനം വിശ്വാത്മാനം വിശ്വരൂപിണം വിശ്വവ്യാപിനം വിശ്വേശ്വരം വിശ്വമോഹനം വിശ്വസാക്ഷിണം വിശ്വാധാരം ശശ്വതവ്യയം സകലലോക സർവലോക സന്മയം ശിവം മുക്താകാസാനന്തരമ്യാമൃതവക്ത്രാംബുജം മുക്തിദാനാഢ്യം മുനീന്ദ്രാത്മമോഹനം ശാന്തം. വിഷ്ണു വിശ്വാനന്ദനായി അവതീർണം വൃഷ്ണിവംശജം കൃഷ്ണരൂപിണം കുമാരകം കണ്ടു ആനന്ദം ഉൾക്കൊണ്ട് ഇടമിടർപൂണ്ട് കൊണ്ടാടി സ്തുതിച്ചു. കൈ രണ്ടുമമ്പോടുകൂപ്പിക്കൊണ്ടിടയിടെ നമസ്കരിച്ചും അതിശയം കൊണ്ടൽ നേർവർണ്ണൻ പദം മൂന്നൊരു വലം വെച്ചുകൊണ്ടുടൻ തുഷ്ണീം ഭാവം പൂണ്ടളവ് ഉഴറി വൈകുണ്ഠനും അതു കണ്ടു കാരുണ്യമിടചേർന്നാൻ കണ്ണിനൊരാനന്ദപ്പൂവല്ലി പൂത്തതുപോലെ പുഞ്ചിരി കലർന്നു അതിൽ പൂമധൂതൂകും വണ്ണം കിഞ്ചന കൊഞ്ചും മൃദുവാണി പേർ വിരിഞ്ചനോട് അഞ്ചിതവുമാൻ അരുൾ ചെയ്ത് അരുളിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗുരുവായൂരപ്പാ ശരണം ശ്രീ ഗുരുവായൂരപ്പാ ശരണം പൊന്നു ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരേ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ നാരായണ നാരായണ.